ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ സ്റ്റോക്ക് എക്സോസ്റ്റിൽ നമുക്ക് എങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ കൂട്ടാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ വണ്ടിക്ക് വരുന്ന 210 ഈ ഒരു ബേക്ക് പോർഷനിൽ ഇതേപോലെ ഒരു DB കണക്കത്തെ ഒരു കവറിങ് വരും. ആക്ച്വലി ഇതല്ല DB ഇതാ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഊരി എടുക്കുമ്പോൾ നമ്മളെ വണ്ടിയിൽ ചെറിയ സൗണ്ടിൻ്റെ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാനൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ 220 ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് സെറ്റ് ചെയ്താൽ അധികം വലിയ സൗണ്ട് കാര്യങ്ങളും വേണ്ട. എന്നാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് എക്സോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ജസ്റ്റ് ഒന്ന് ഊരി എടുത്താൽ തരും. അപ്പോൾ ചെറിയൊരു ട്രിക്കാണ്, അപ്പം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഏതായാലും സെറ്റ്.